ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് 2 മിനിറ്റിൽ വളരെ സിമ്പിളായിട്ട് മോരുകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ചീഞ്ചട്ടി വെക്കാം. അപ്പോൾ ചട്ടി നന്നായി ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ വെച്ചെടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടാവുന്ന നേരം കൊണ്ട് നമുക്ക് തൈരൊന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നല്ല കട്ട തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിലൊന്ന് അടിച്ചെടുത്തും നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. അല്ലാതെ തന്നെ കട്ടകളായിട്ട് അതിലങ്ങനെ കിടക്കും. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് 2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ഇതുപോലെ നടുക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുക എന്തൊക്കെ ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ ഇടിച്ച മുളകും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ എല്ലാതിൻ്റെയും പച്ചമണം മാറുന്ന വരെ ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തൈര് ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ഇതിൽ തിള വരുന്ന വരെ നമ്മൾ ഇതൊന്നിങ്ങനെ സ്റ്റൗവിൽ വെക്കണം. നന്നായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് നമുക്കിത് ഓഫാക്കി വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് മോരുകറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നേരം വൈകി എണീക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ്. അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസ് ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.